ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഉത്തരസ്ഥാനത്തോടു കൂടി തന്നെ നേരുന്നു. അങ്ങനെ 2023 എന്ത് പെട്ടെന്ന് കടന്നുപോയതല്ലേ, കണ്ണടച്ച് ഉറക്കുന്ന വേഗത്തിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര വേഗത്തിലായിരുന്നു 2023 കടന്നുപോയത്. ഒരുപക്ഷെ നമ്മളെല്ലാവരുടെയും ഒരു അഭിപ്രായം അതുതന്നെയായിരിക്കും, വളരെ പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഈ ഒരു വർഷം തന്നെയും എന്ത് പെട്ടെന്ന് കടന്നുപോയത്. ഓർത്തെടുക്കാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒത്തിരിയേറെ ഓർമ്മകളുണ്ട്. സങ്കടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വേദനയുടെയും നൊമ്പരങ്ങളുടെയൊക്കെ ഒത്തിരിയേറെ ഓർമ്മകൾ നമുക്ക് എല്ലാവർക്കും സമ്മാനിച്ചിട്ടാണ് തീർച്ചയായിട്ടും ഈ 2023 കടന്നു പോകുന്നത്. 2022 നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ പലരും ഒരുപക്ഷെ 2023 നമ്മളിന്ന് വേർപിരിഞ്ഞിട്ടുണ്ട്. ഈ 2024 നമ്മൾ കടക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരിയേറെ ഓർമ്മകൾ നമ്മുടെ എല്ലാവരുടെയും കൂട്ടത്തിലുണ്ടാകും, നമ്മുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാകും. മാതാപിതാക്കളായും മക്കളായിട്ടും കൂടപ്പിറപ്പുകളായും അല്ലെങ്കിൽ ചങ്ക് ബ്രദേഴ്സും ചങ്ക് സിസ്റ്റേഴ്സും ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കുറേ പേരൊക്കെ ഇനിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അത് ഒരു പക്ഷെ തീർച്ചയായിട്ടും നമ്മളെ വേദനിപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന കുറേയേറെ സൗഹൃദങ്ങളും കുറേയേറെ ബന്ധങ്ങളും ഈ 2023 നമുക്ക് നൽകിയിട്ടുണ്ട്, സമ്മാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ് അല്ലേ. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി, അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്ന ഒത്തിരിയേറെ ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, അവിചാരിതമായി കടന്നു വന്ന കുറേ പേർ, എന്താ പറയുക, എല്ലാത്തിലും ഒരു സമ്മിശ്രമായിട്ടുള്ള വികാരങ്ങളോട് കൂടിയാണ് ഈ 2023 സാധാരണ ഒരു വർഷം കടന്നു പോകുന്നത് തന്നെയാണ് ഈ 2023 കടന്നു പോകുന്നത് എന്നുള്ളത് സത്യം. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില ഓർമ്മകളും ചില കൊച്ചു കൊച്ചു ചിന്തകളും ഒക്കെ നമ്മളെ പിടിച്ചു വലിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം. കുറേയേറെ നല്ല നല്ല ഓർമ്മകൾ, ഒരുപക്ഷെ മറക്കുവാൻ ആഗ്രഹിക്കാത്തതും മറക്കുവാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള കുറേയേറെ അനുഭവങ്ങൾ, കഴിഞ്ഞ വർഷം കണ്ടുമുട്ടിയ എന്തുകൊണ്ടാണ് ഇതിനു മുൻപ് നമ്മൾ കണ്ടുമുട്ടാതിരുന്നത് എന്നൊരു പക്ഷെ നമ്മളെ കൊണ്ട് തന്നെ ചിന്തിപ്പിച്ച കുറേയേറെ വ്യക്തികൾ, കണ്ടുമുട്ടണ്ടായിരുന്നു പരിചയപ്പെടണ്ടായിരുന്നു എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിച്ച വേറെ കുറേ വ്യക്തികൾ, അനാവശ്യമായിട്ട് നമ്മൾ വേണ്ടെന്ന് വെച്ച ചില ബന്ധങ്ങൾ, നമ്മളെ വേണ്ടെന്ന് വെച്ച ചില ബന്ധങ്ങൾ, ഒത്തിരിയേറെ കൂട്ടുകാരോടൊപ്പം ഉല്ലസിച്ച പങ്കുവെച്ച കുറേയേറെ മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ, യാത്ര പോയതും ഭക്ഷണം കഴിച്ചതും ഒത്തിരിയേറെ സമയം സൊറ പറഞ്ഞിരുന്നതും കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടന്നതുമായിട്ടുള്ള കുറേയേറെ ബന്ധങ്ങൾ, കുറേയേറെ അനുഭവ എന്താ പറയുക, കുറേയേറെ മനോഹരമായിട്ടുള്ള കുറേയേറെ നിമിഷങ്ങൾ, ഇങ്ങനെ ഒത്തിരിയേറെ അനുഭവങ്ങളിലൂടെ ഈ 2023 കടന്നു. 2024 എത്തി. ഒരുപക്ഷെ എല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യാറുള്ളൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഭൂരിഭാഗം പേരും ചെയ്യാറുള്ളൊരു കാര്യം, 2023 അല്ലെങ്കിൽ ആ വർഷത്തെ ആദ്യത്തെ ദിവസം കുറേ തീരുമാനങ്ങൾ എടുക്കും, എന്നിട്ട് പതിയെ എനിക്കറിയില്ല ഈ ഓരോ വർഷത്തെയും ജനുവരി 1 സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആ 1 എന്തെല്ലാം കാര്യങ്ങൾ സംസാരിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചാൽ അല്ലേ ബഹുരസമായിരിക്കും. നമ്മളെടുത്തിരുന്ന ഒരേ ഒരു പക്ഷെ കുറേയേറെ തീരുമാനങ്ങളുണ്ടാവും, അതിനകത്ത് എത്രത്തോളം നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റി എന്നുള്ള കാര്യം ഒന്ന് മെൻഷൻ ചെയ്യാവോ, ഒന്ന് കമൻ്റ് ചെയ്യാവോ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു 2023 ഒരു 3 നിയോഗങ്ങൾ, അതിനകത്ത് 2 പൂർത്തീകരിക്കപ്പെട്ടു, 1 ഇപ്പോഴും പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. കാരണം അതൊരല്പം എന്താ പറയുക, അതിങ്ങനെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തീരുമാനമാണ്, അതുകൊണ്ട് അതിങ്ങനെ വീണ്ടും പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഒരു പക്ഷെ ഞാൻ ചിന്തിച്ചത് 2023 ഇനി 2022 2025 ഇങ്ങനെയൊക്കെയുള്ള ഓരോ പുതുവത്സരങ്ങൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും അങ്ങനെ ഒരു ദിവസത്തിൻ്റെ ആവശ്യമുണ്ടോ? അത് 2 സമ്മിശ്രമായിട്ടുള്ള കാര്യങ്ങളാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക, നമ്മൾ ഈ എന്താ രാഹു നോക്കുവാന്ന് അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ പണ്ട്, ചിലർക്ക് അങ്ങനെയാണ്, ഓക്കെ 1 നല്ല ദിവസമാണ് അതുകൊണ്ട് അങ്ങ് നോക്കാം എന്ന് കരുതിയിട്ട് എടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ തീരുമാനിക്കുന്നു അപ്പോൾ മുതൽ അത് കീപ്പ് ചെയ്യാണ്ട് ശ്രമിക്കുന്ന കുറച്ച് പേരുണ്ട്. 2 നല്ലതാണ്. എന്നെ കൊണ്ട് പറ്റുന്നൊരു കാര്യം, ഞാൻ എടുക്കുന്ന ഒരു തീരുമാനം എപ്പോഴാണ് പ്രാവർത്തികമാക്കേണ്ടതെന്ന് എനിക്ക് തന്നെ ഒരു ബോധ്യമുള്ളത് നല്ലതാണല്ലോ. 1 ഒരു നല്ല ദിവസമായിട്ട് എടുക്കുന്നവർ അതങ്ങനെ എടുക്കട്ടെ അല്ലേ. പിന്നെ ഇന്ന് ഞാനിവിടെ അടുത്ത് ഇപ്പോൾ നല്ലൊരു വീട്ടിലാണ് ഈ വീഡിയോ ഇപ്പോൾ ഞാൻ എടുക്കുന്നു, 1 രാത്രി 12:10 ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ. ഞാനിവിടെ അടുത്ത് നമ്മുടെ മലയാറ്റൂർ നക്ഷത്ര തടാകവും അതുപോലെ അവിടെ ഇങ്ങനെ ഈ ന്യൂ ഇയർ സെലിബ്രേഷനും ഉണ്ട്, അപ്പോൾ അതൊന്ന് കാണാൻ പോകാമെന്ന് കരുതി ഇരുന്ന, പക്ഷേ ഒരു രക്ഷയില്ല, അടുക്കാൻ പറ്റില്ല. അതുപോലെ ആളാണ്, ഞാൻ ജസ്റ്റ് ബൈക്കൊന്നും എടുത്ത് അവിടം വരെ പോയി, പക്ഷേ 2 ഇപ്പുറത്ത് വെച്ച് തന്നെ തിരിച്ചു പറയേണ്ടി വന്ന് സാവകാശം വീഡിയോ എടുക്കുക. ഇപ്പോൾ അവിടെ എവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്.
എന്തായാലും 2024 എല്ലാവരെയും സംബന്ധിച്ച് നല്ല മനോഹരമായിട്ടുള്ള വർഷമായിരിക്കട്ടെ. ചില പുത്തൻ തീരുമാനങ്ങളിലൂടെയും, തീരുമാനങ്ങൾ വേണം നമുക്ക് എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ, കാരണം നമ്മളെ ഓരോരുത്തരുടെയും പ്രത്യാശയോട് കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന തീരുമാനങ്ങളാണല്ലോ. വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുന്ന ചില കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് തന്നെ വെക്കുക. അത് വ്യക്തികളാണെങ്കിലും അനുഭവങ്ങളാണെങ്കിലും സാഹചര്യങ്ങളാണെങ്കിലും ഏതെങ്കിലും ജീവിത മേഖലകളാണെങ്കിലും വേണമെന്ന് നമ്മളുടെ മനസ്സിൽ തോന്നുന്നവ ചേർത്ത് പിടിക്കുക. ഒരു പക്ഷേ അതിന് എത്രത്തോളം വില കൊടുക്കേണ്ടി വന്നാൽ, അത് എനിക്ക് പറയാനുള്ളൂ. കാരണം കഴിഞ്ഞൊരു വർഷം ഞാൻ പഠിച്ച, ഞാൻ മനസ്സിലാക്കിയ കുറേയേറെ കാര്യങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒത്തിരിയേറെ വ്യക്തികളുണ്ട്, ഒത്തിരിയേറെ സാഹചര്യങ്ങളുണ്ട്, ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ട്. ചില വ്യക്തികൾ വേണ്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്, ചിലരെ കുറച്ചുകൂടി ചേർത്ത് പിടിക്കണമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില അനുഭവങ്ങൾ ഞാൻ വടി കൊടുത്ത് അടി വാങ്ങിയതാണ് എന്നെനിക്ക് ബോധ്യമുണ്ട്. ചില അനുഭവങ്ങൾ കുറച്ചുകൂടി നല്ല രീതിയിൽ എനിക്ക് സ്വീകരിക്കാമായിരുന്നു എന്നെനിക്ക് ബോധ്യമുണ്ട്. അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെയും വേദനയുടേതായിട്ടുമുള്ള നിമിഷങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അതിൽ കുറച്ചുകൂടി എന്താ പറയുക, ഒരു ആത്മാർത്ഥത ഉണ്ടാകണമായിരുന്നു എന്ന് തോന്നിയ കുറേ നിമിഷങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ ഓരോ വർഷവും ഓരോ പ്രതീക്ഷകളിലൂടെയാണ് നമ്മൾ കടന്നത്. ഓരോ നിമിഷവും ഓരോ പ്രതീക്ഷകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ. സംഭവിക്കാതിരിക്കട്ടെ, പക്ഷെ സംഭവിക്കും തീർച്ചയായിട്ടും. കാരണം അടുത്ത വർഷം 2025 ജനുവരി 1 നമ്മൾ എത്ര പേർ ഇതുണ്ടാകും, അല്ലെങ്കിൽ എത്ര പേർ ആഘോഷിക്കുവാനുണ്ടാകും എന്നും നമുക്കാർക്കും അറിയില്ല. ജീവിക്കുന്നിടത്തോളം കാലം ഏറ്റവും ഭംഗിയായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. 1 എന്ന് പറയുന്നത് നല്ലൊരു ദിവസം തന്നെയാണ്, തീരുമാനങ്ങൾ എടുക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും. അപ്പോൾ നല്ലൊരു വർഷം എല്ലാവർക്കും ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ലഭിക്കുന്ന അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് പാഠങ്ങൾ പഠിച്ച് അതിന് ജീവിതത്തിൽ ചവിട്ടുപടികളാക്കി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഓരോ അനുഭവവും നമ്മുടെ ജീവിതത്തിൽ വെറുതെ അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതേ പറയാനായിട്ടുള്ളൂ, ഓരോ അനുഭവത്തിനും നമ്മളെ കൊണ്ട് കുറേയേറെ കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ ഭംഗിയായിട്ട് മുന്നോട്ട് പോവാം. ഇനിയും നമുക്ക് വീണ്ടും ഇതുപോലെ ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടി മുന്നോട്ടേക്ക് പോകുവാനുള്ള ഒരു ഊർജം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.